हलो वेलकम टू ऑल पारा मेडिकल कोर्सी पुदर हेमटोजी आ्लिनिकल पतोजी क्लास स्वागत नाम ई वीडियो एम सी बी एम सी एच एम सी एच सी कंपिद मीन कॉर्पस्कुलर वॉल्यूम मीन कॉर्पस्कुलर हीमोग्लोबिन मीन कॉर्पस्कुलर हीमोग्लोबिन कॉन्सेंट्रेशन ओके नमुक वीडियो इन कौक इंटी नामाद आर बी सी वैल्यू ई सी बी वैल्यू इत्र नमुक ई वैल्यूस चेक कंपिड़ा नमुक ई वीडियो नोक फस्ट वण मीन कॉर्पस्कुलर वॉल्यूम एम सी बी एम To determine the average volume of a single red cell in cubic micron, നമ്മൾ ഇതിലൂടെ എയിം ചെയ്യുന്നത് ആവറേജ് ഒരു സിംഗിൾ റെഡ് സെല്ലിന്റെ സിംഗിൾ ആർബിസി സെല്ലിന്റെ ആവറേജ് വോളിയം ഒരു ക്യൂബിക് മൈക്രോണിൽ എത്രയാണെന്നാണ് നമ്മൾ ഇതിലൂടെ കണ്ടുപിടിക്കുന്നത് ഓക്കേ കാൽക്കുലേഷൻ पी सी वि इंटू टेन इलाम ई एम सी वि एम सी एच एम सी एच सी पर कालकुलेशन इतर प्रोसीजर और कालकुलेशन वैचा नाम कंपिड़ी अब कालकुलेशन पी सी वि नमक पैक्ड सेल वॉल्यूम पैक्ड सेल वॉल्यूम नाम हेमटोक्रिट ट्यूब वैच्छे टेस्ट अगर नमुक कैट रेड सेलि अलवान पी सी वि अलग हेमटोक्रिटा ई पी सी वि इंटू टेन डिवाइडेड बाय आरबीसी इन मिलियन पैक्ड सेल वॉल्यूम इंटू टेन चेते रेड ब्लड सेल्स एण डिवाइड नमुक एम सी वी वैल्यू ओके एग्जांपल नमुक ई कैलकुलेशन एग्जांपल अप्लाई नोक फर्स्ट पी सी वी थर्टी फाइव पी सी वी थर्टी फाइव आम नमुक कल पैक्ड सेल वॉल्यूम अलग सैटल आर बी सी अलव नाटपड़ी नोकबो अल तेटी फाइव आर्टी फाइव आर बी सी कौंट ईक्वल टू थ्री पॉइंट एट मिलियन देन अब नमुक ई इक्वेशन सैटी थर्टी फाइव इंटू टेन टेन ऑलरेडी आ इक्वेशन पी सी वि इंटू टेन पी सी वि आई तेटी फाइव आमुक कटी तेटी फाइव इंटू टेन डिवाइडेड बाय थ्री पॉइंट एट आर बी सी कौंट डिवाइड थ्री पॉइंट एट इक्वल टू नाइंटी टू पॉइंट वण क्यूबिक माइक्रोन्स रिजल्ट नमुक द एम सी वि वैल्यू इज नाइंटी टू पॉइंट वण क्यूबिक माइक्रोन्स ओके नॉर्मल वैल्यू सेवेंटी एट टू नाइंटी फोर क्यूबिक माइक्रोन्स नॉर्मल वैल्यू आईट पर सेवेंटी एट टू नाइंटी फोर क्यूबिक माइक्रोन्स ओके देन क्लिनिकल सिग्निफिकेंस इन डिक्रीज्ड वॉल्यूम एम सी वी मीन कॉर्पस्कुलर वॉल्यूम कूड़िया संभव कुरजा संभव डिक्रीज इन एम सी वी वैल्यू अदायद लेस दैन सेवेंटी एट नमक सेवेंटी एट टू नाइंटी फोर आज नॉर्मल वैल्यू वर सेवेंटी एइट कुाल इट कॉसेस माइक्रोसाइटिक अनीमिया एम सी वी वैल्यू एवुपत्ट कुाल माइक्रोसाइटिक अनीमिया डिसीस ओके देन इंक्रीस इन एम सी वी वैल्यू कूड़क मोर दैन नाइंटी फोर नाइंटी फोर कूड़ल आवे अब माइक्रोसाइटिक अनीमिया कारण ओके देन एक्सपेरिमेंट नंबर ट्वेल्व मीन कॉर्पस्कुलर हीमोग्लोबिन एम सी एच एम टू डिटरमाइन द एवरेज हीमोग्लोबिन कंटेंट ऑफ ए सिंगल रेड सेल इन माइक्रोग्राम्स और सिंगल रेड सेल और सिंगल आरबीसी सेल हीमोग्लोबिन कंटेंट एवरेज कंटेंट माइक्रोग्राम्स आकी कंडुपिडिक्का नम्मुडे एम सी एच उद्देश्य ओके कैलकुलेशन कैलकुलेशन इतर कैलकुलेशन वैचा अब इतना कैलकुलेशन हीमोग्लोबिन इंटू टेन डिवाइडेड बाय आरबीसी इन मिलियन एम सी वि नाम कंपिड़ा पी सी वि इंटू टेन
ഇവിടെ എം സി എച്ച് ആണ് കണ്ടുപിടിക്കേണ്ടത്. അത് കാരണം എച്ച് ബി ഇൻറ്റു ടെൻ ഡിവൈഡഡ് ബൈ ആർ ബി സി ഇൻ മില്യൺ ഈക്വൽ ടു എം സി എച്ച്. എക്സാമ്പിൾ നമുക്ക് ഈ നമുക്ക് നമ്മൾ മുന്നേ കണ്ടു വച്ച ഹീമോഗ്ലോബിൻ്റെ വാല്യൂ ഉണ്ട്, നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഹീമോഗ്ലോബിൻ 14 ഗ്രാം പെർസെൻറ്റേജ്, ടോട്ടൽ ആർ ബി സി കൗണ്ട് 4.5 മില്യൺ. ഓക്കെ, നമുക്ക് ഈ വാല്യൂസിനെ ഇവിടെ എന്താണ് ഈ ഇക്വേഷനിൽ ലോഡ് ചെയ്ത് കൊടുക്കാം. 40 × 10 ഡിവൈഡഡ് ബൈ 4.5 മില്യൺസ് ഈക്വൽ ടു 3.1 മൈക്രോൺ. ഓക്കെ, ഹീമോഗ്ലോബിനെ ആർ ബി സി ഹീമോഗ്ലോബിനെ ഇൻറ്റു ടെൻ ചെയ്ത് ആർ ബി സി കൗണ്ട് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 3.1 മൈക്രോൺ ആണ് അതിൻ്റെ റിസൾട്ടായിട്ട് കിട്ടുന്നത്. ഓക്കെ, നോർമൽ വാല്യൂ 27 to 32 മൈക്രോഗ്രാംസ്. ഓക്കെ, ദെൻ മീൻ കോർപ്പസ്കുലാർ ഹീമോഗ്ലോബിൻ കോൺസെൻട്രേഷൻ എം സി എച്ച് സി ടു ഡിറ്റർമൈൻ ദ ഹീമോഗ്ലോബിൻ കണ്ടൻറ്റ് ഓഫ് 100 ml ഓഫ് പാക്ഡ് സെൽസ് ആസ് എ പെർസെൻറ്റേജ് ഓപ്പോസിറ്റ് ടു ദ പെർസെൻറ്റേജ് ഓഫ് ഹീമോഗ്ലോബിൻ ഓഫ് ഓൾ ബ്ലഡ്. അതായത് നമ്മൾ എം സി എച്ച് സിയിലൂടെ കണ്ടുപിടിക്കുന്നത് 100 ml പാക്ക്ഡ് സെൽസ് എന്ന് പറഞ്ഞാൽ 100 ml പാക്ക്ഡ് റെഡ് സെൽസിലെ ഹീമോഗ്ലോബിൻ കണ്ടൻറ്റിനെ കണ്ടുപിടിക്കുക. എന്നിട്ട് 100 ml പാക്ക്ഡ് സെൽസിലെ ഹീമോഗ്ലോബിനെ കണ്ടുപിടിക്കുക, അതിന് ഓപ്പോസ് ചെയ്ത് നിൽക്കുന്നത് ഇതിനെ ഡിവൈഡ് ചെയ്യേണ്ടത് ഓപ്പോസ് ചെയ്ത് നിൽക്കുന്നത് ഓൾ ബ്ലഡിലെ ഹീമോഗ്ലോബിൻ പെർസെൻറ്റേജ് ആണ്. ഓക്കെ, കാൽക്കുലേഷൻ, ഹീമോഗ്ലോബിൻ ഇൻറ്റു 100 ÷ PCV ഈക്വൽ ടു എം സി എച്ച് സി കിട്ടും. ഹീമോഗ്ലോബിൻ വാല്യൂവിനെ 100 വെച്ച് ഇൻറ്റു ചെയ്യാം. നമുക്ക് പറയാം പെർസെൻറ്റേജ് നമ്മൾ 100 ൽ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഹീമോഗ്ലോബിനെ 100 വെച്ച് ഇൻറ്റു ചെയ്ത് ഇതിനെ PCV വെച്ച് ഡിവൈഡ് ചെയ്യുക, പാക്ക്ഡ് സെൽസ് വോളിയം വെച്ച് ഡിവൈഡ് ചെയ്യുക. ഇങ്ങനെയാണ് നമുക്ക് എം സി എച്ച് സി വാല്യൂ കിട്ടുന്നത്. അപ്പോൾ ഹീമോഗ്ലോബിനായിട്ട് നമ്മൾ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചത് 40 ഗ്രാം പെർസെൻറ്റേജ് ആണ്, PCV 35%. അങ്ങനെ ആണെങ്കിൽ ഇക്വേഷനിൽ ഈ വാല്യൂസ് ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് 40 × 100 ÷ 35 ഈക്വൽ ടു 40%. 100%ലേക്ക് ഇതിനെ ഓൾ ബ്ലഡിനെ കിട്ടിയ റെഡ് സെൽസിലെ വോളിയം വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ 40 × 100 ÷ 35 ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 40% എന്ന വാല്യൂ ആണ്. ഇതിനെ നോർമൽ വാല്യൂ ആയിട്ട് വരുന്നത് 30 to 36% ആണ്. ഓക്കെ, ദെൻ റിസൾട്ട്, ദ എം സി എച്ച് സി വാല്യൂ ഓഫ് ഗിവൺ ബ്ലഡ് സാമ്പിൾ ഈസ് 40%. നമുക്ക് കിട്ടിയ വാല്യൂനെ നമുക്ക് ഇവിടെ പെർസെൻറ്റേജിൽ ഡിനോട്ട് ചെയ്യാം. ദെൻ ക്ലിനിക്കൽ സിഗ്നിഫിക്കൻസ്, എം സി എച്ച് സി ഈസ് ദ മെഷർമെൻറ്റ് ഓഫ് ഹൗ മച്ച് ഹീമോഗ്ലോബിൻ ഈസ് ആൻ അയേൺ റിച്ച് പ്രോട്ടീൻ ദാറ്റ് ഹെൽപ്സ് ട്രാൻസ്പോർട്ട് ഓക്സിജൻ വിത്തിൻ ദ ബ്ലഡ്. അതായത് എം സി എച്ച് സി എന്ന് പറഞ്ഞാൽ ഒരു മെഷർമെൻ്റാണ്. ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞാൽ ഒരു അയേൺ റിച്ച് പ്രോട്ടീനാണ്. ഈ ഹീമോഗ്ലോബിനിലെ ട്രാൻസ്പോർട്ട് ഓക്സിജൻ, ബ്ലഡിലെ ഓക്സിജൻ ട്രാൻസ്പോർട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ട് ഈ എം സി എച്ച് സി വാല്യൂ സഹായിക്കും. എം സി എച്ച് സിൻ്റെ മെഷർമെൻറ്റിലൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, എം സി എച്ച് സി റെഫേഴ്സ് ടു ദ ആവറേജ് എമൗണ്ട് ഓഫ് ഹീമോഗ്ലോബിൻ ഇൻസൈഡ് എ സിംഗിൾ ബ്ലഡ് സെൽ. ഒരു സിംഗിൾ ബ്ലഡ് സെല്ലിനകത്ത് ഹീമോഗ്ലോബിൻ്റെ ആവറേജ് എമൗണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഈ എം സി എച്ച് സിൻ്റെ മെഷർമെൻറ്റിലൂടെ. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു സിംഗിൾ റെഡ് സെല്ലിലെ വോളിയമാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഹീമോഗ്ലോബിൻ്റെ കോൺസെൻട്രേഷൻ മീൻ കോർപ്പസ്കുലാർ വോളിയം എം സി വി, മീൻ കോർപ്പസ്കുലാർ ഹീമോഗ്ലോബിൻ എം സി എച്ച് ആൻഡ് മീൻ കോർപ്പസ്കുലാർ ഹീമോഗ്ലോബിൻ കോൺസെൻട്രേഷൻ എം സി എച്ച് സി. മൂന്ന് വാല്യൂസും കാൽക്കുലേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ എക്സ്പെരിമെൻസിലൂടെയുള്ള ലക്ഷ്യം. ഇതിനായിട്ട് നമുക്ക് PCV വാല്യൂ, ഹീമോഗ്ലോബിൻ്റെ വാല്യൂ, RBC വാല്യൂ ഇത് വെച്ചിട്ട് ഈ മൂന്ന് വാല്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ എം സി വി കണ്ടുപിടിക്കാം, എം സി എച്ച് കണ്ടുപിടിക്കാം, എം സി എച്ച് സി കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഓക്കെ, ഓക്സിജൻ്റെ ട്രാൻസ്പോർട്ട്
ഹീമോഗ്ലോബിൻ സിംഗിൾ സെല്ലിലെ ഹീമോഗ്ലോബിൻ്റെ ആവറേജ് എമൗണ്ട് ഒക്കെയാണ് നമ്മൾ ഈ MCHCL ലൂടെ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, താങ്ക് യു.